അപ്പോൾ നമുക്കിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ അതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ ഒരു 3 നേന്ത്രപ്പഴം ചെറുതാക്കി നുറുക്കിയിട്ട് അതിലിടുക. അതൊന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് അതിലിടുക. പിന്നെ ഈ നാളികേരം ചിരകിയതല്ലെങ്കിൽ നുറുക്കിയിട്ട് വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. പിന്നെ ഒരു 4-5 ഏലക്കായ പൊടിച്ചത് എടുത്തിട്ടുണ്ട്, അത് ഇടുക. പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാരയും. അപ്പോൾ ഈ മധുരവും ഏലക്കായും ഒക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക എന്താക്കുക ചെയ്യാട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം. പിന്നെ അതിന് വേണ്ടി ഒരു ബാറ്റർ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് നമ്മളിത് മിക്സ് ആക്കണേ. അപ്പോൾ ഈ ശർക്കരപ്പാനി 2 അച്ച് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ശർക്കര വേണമെങ്കിൽ മധുരം കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തിട്ട് നമുക്ക് മിക്സ് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ആ പഴത്തിൻ്റെ മിക്സ് അതിൽ ഇട്ടിട്ട് നന്നായി ഇളക്കുക. എന്നിട്ടിത് നമുക്ക് 1 മണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കണേ. അപ്പോൾ അതൊരു പാത്രത്തിൽ കുറച്ച് നെയ്യോ എണ്ണ എന്താ വെച്ചാൽ തടവിയിട്ട് നമുക്ക് ഈ കൂട്ടയിലേക്ക് എടുത്തിടാം. ഇത് ആവിയിൽ ഒരു 10 മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ 4 മണി പലഹാരം റെഡിയായി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതേപോലെ ശരിയായി വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.